ഇനി പൂരക്കളി വിശേഷം. പേരിലെ പോലെ പൂരവുമായി ഒരു ബന്ധവുമില്ല. പക്ഷേ ഈ പൂരക്കളി പൊടി പാറുന്ന ഒരു ഇനമാണ്. നല്ല മെയ്ക്കരുത്തും മെയ്വഴക്കവും വേണം. സ്കൂൾ കലോത്സവത്തോളം പഴക്കമുണ്ട് പൂരക്കളിക്ക്. ഉത്തര കേരളത്തിൽ വളപട്ടണം പുഴയ്ക്കും ചന്ദ്രഗിരി പുഴയ്ക്കുമിടയിൽ വരുന്ന കാവുകളിലും ക്ഷേത്രങ്ങളിലും അവതരിപ്പിച്ചിരുന്ന പൂരക്കളി ഇന്ന് കലോത്സവത്തിലെ പ്രിയ ഇനമാണ്. ചോപ്പും ചൊറയും ഉറുമാലും കെട്ടി കൃത്യതയാർന്ന ചുവടുകളും വാമൊഴിയുടെ തനിമയുമായി പൂരക്കളി 7ാം നമ്പർ വേദിയിലെത്തിയപ്പോൾ കാണികളിലും ആവേശം. പൂരക്കളി കളിക്കാൻ നല്ല മെയ്വഴക്കം വേണം. സംഘകാലം മുതൽ ഈ കലാരൂപം നിലവിലുള്ളതായി പറയപ്പെടുന്നു. പാട്ടിനനുസരിച്ചാവണം ചുവടും അംഗവിക്ഷേപങ്ങളും. ശങ്കരനാരായണീയം എന്നും ഈ കലാരൂപത്തിന് പേരുണ്ട്.